ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മൾ വാൾ ഹാങ് ക്ലോസറ്റ് കാര്യങ്ങൾ പിടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെ കൊടുത്താലാണ് വീടിന് സേഫ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഡീറ്റെയിൽസ് വീഡിയോയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഭിത്തിയുടെ അകത്താണ് നമ്മൾ ഇതിൻ്റെ ഫ്ലഷ് കൊടുത്തിരിക്കുന്നത്. അതായത് ക്ലോസറ്റിൻ്റെ ഫ്ലഷ് കൊടുത്തിട്ട് ഭിത്തിയുടെ അകത്താണ് കൊടുത്തിരിക്കുന്നത്. അത് കൊടുക്കുന്നിരിക്കുന്നത് ഒരു 4 ഇഞ്ച് പ്രൊജക്ഷൻ വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ഈ കാണുന്ന ക്ലോസറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് നമ്മൾ ഈ ക്ലോസറ്റ് ഭിത്തിയിൽ ഉറപ്പിക്കുന്ന ക്ലോസറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട് വരുന്നത് 4 ഇഞ്ച് പൈപ്പാണ് വരുന്നത്. 4 ഇഞ്ച് പൈപ്പ്, ആ 4 ഇഞ്ച് പ്രൊജക്ഷനാണ് ഈ വന്നിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ആ കൺസീൽഡ് ഫ്ലഷിൻ്റെ പ്രൊജക്ഷൻ കൂടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, ഈ 4 ഇഞ്ച് പൈപ്പ് നമ്മളെ ഭിത്തിയുടെ അകത്ത്, അതായത് ഈ ഫ്ലഷ് കാര്യങ്ങളെല്ലാം ഭിത്തിയുടെ ലെവലിൽ വെച്ച് ഭിത്തിയുടെ ഉള്ളിലൂടെയാണ് ഈ പൈപ്പ് പോകുന്നതെങ്കിൽ താഴെ വരുന്ന ബെൽറ്റ് ഉണ്ടാവും. ഈ ബെൽറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കോൺക്രീറ്റ് ആണെങ്കിൽ കോൺക്രീറ്റ്, ഈ ബെൽറ്റും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത്, അതായത് ഒരു ബീം 4 ഇഞ്ച് അകത്തേക്ക് പോകണം. അകത്തേക്ക് പോയി അത് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് സ്റ്റീൽ കിടപ്പുണ്ടാവും, അതായത് കമ്പി ഉണ്ടാവും. ഈ കമ്പികളെല്ലാം കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ വാർക്കയാണെങ്കിൽ ലിൻഡിൽ അത് കുത്തിക്കളയണം. ഏകദേശം 8 ഇഞ്ച് അല്ലെങ്കിൽ 10 ഇഞ്ചാണ് ഒരു ഭിത്തിയുടെ കനം വരുന്നത്. ആ ഭിത്തിയിൽ ഏകദേശം 4 ഇഞ്ചോളം അകത്തേക്ക് കൺസീൽ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഈ പറയുന്ന 4 ഇഞ്ച് പൈപ്പ് കൺസീൽ ചെയ്ത് പോവുള്ളൂ. അപ്പോൾ എത്രത്തോളം വീടിന് സേഫ്റ്റി, അതായത് ബെൽറ്റിനാണ് അത്യാവശ്യം നല്ല രീതിയിൽ ബെൽറ്റ് ഉണ്ടെങ്കിലാണ് വീട് സേഫ്റ്റി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ബെൽറ്റിൻ്റെ കമ്പികളാണ് നമ്മളെല്ലാം കട്ട് ചെയ്ത് കളയുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് വീടിൻ്റെ സേഫ്റ്റി എത്രത്തോളം ആയെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മൾ നോക്കുമ്പോൾ നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് ബാത്റൂം ഒരേ ലെവലിൽ കിടക്കും. ഈ പറഞ്ഞ രീതിയിൽ 4 ഇഞ്ച് പൈപ്പ് കറക്റ്റായിട്ട് അതിൻ്റെ അകത്തൂടെ പോവും. എല്ലാ കാര്യങ്ങളും കാണുമ്പോൾ നീറ്റായിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നത് ഈ പറയുന്ന ബെൽറ്റ് കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ അതിന് സേഫ്റ്റിയെ ബാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരു 5 ബാത്റൂമോ 4 ബാത്റൂമോ വീട്ടിലുണ്ടെങ്കിൽ 2 ബാത്റൂമോ താഴെ മുകളിൽ 2 ബാത്റൂം ഉണ്ടെങ്കിൽ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞാൽ എത്രത്തോളം സേഫ്റ്റി ഉണ്ടാവും നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഇതെല്ലാം മാറ്റിക്കൊണ്ട് വീടിൻ്റെ സേഫ്റ്റി പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്നാൽ ഈ പറയുന്ന രീതിയിൽ ബാത്റൂമിൻ്റെ ഫിനിഷിങ്ങിനും ഡിസൈനിങ്ങിലും യാതൊരു ഒരു കോംപ്രമൈസ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ പറഞ്ഞ രീതിയിൽ അതെല്ലാം ഒഴിവാക്കുക. ഭിത്തിയിൽ തന്നെ കൺസീൽഡ് ഫ്ലഷ് ഡ്രിൽ ചെയ്ത് പിടിപ്പിച്ച് ഈ പറയുന്ന 4 ഇഞ്ച് പ്രൊജക്ഷൻ മാത്രമേ വരുന്നുള്ളൂ. ഒരു ബാത്റൂമിൻ്റെ അതൊരു 4 ഇഞ്ച് ഈ പറയുന്ന പ്രൊജക്ഷൻ വന്നു കഴിഞ്ഞാൽ വലിയ സ്ഥലം കാര്യങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കെട്ടി തിരിച്ച് ടൈലൊട്ടിച്ച് ക്ലിയർ ചെയ്യുക. അതിലാണ് നമ്മൾ ക്ലോസറ്റ് ഉറപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഭിത്തിയുടെ പുറത്താണ് 4 ഇഞ്ച് പൈപ്പ് വരുന്നത്. ആ 4 ഇഞ്ച് പൈപ്പ് കൺസീൽ ചെയ്ത് പോവുകയും ചെയ്യും. ഈ പറയുന്ന മുകളിലെ ഫ്ലഷും കൺസീൽ ചെയ്ത് പുറത്തേക്ക് നമുക്ക് നിൽക്കുന്ന രീതിയിൽ ടൈലൊട്ടിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ സേഫ്റ്റി യാതൊരു ബാധിക്കില്ല. അതുകൂടാതെ തന്നെ നമ്മൾ ബെൽറ്റിൻ്റെ കമ്പിയോ ബെൽറ്റോ കട്ട് ചെയ്യേണ്ട യാതൊരു കാര്യം പോലും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നമ്മൾ ചെയ്യുന്ന സമയത്ത്, അതായത് കൺസീൽ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത്, ക്ലോസറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ഐഡിയ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്, ഷെയർ ചെയ്യാനും മടിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക ചാനൽ. എന്നാലും നമുക്ക് ഇതുപോലുള്ള ഇൻഫർമേഷനായി വീഡിയോസ് ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ. There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down